നമസ്കാരം. 1980s അവസാനിക്കുന്നത് വരെ ലോകം രണ്ട് പ്രധാനപ്പെട്ട ചേരികളായിരുന്നു. സോവിയറ്റ് യൂണിയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതു ചേരിയും അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന സഖ്യകക്ഷികളുടെ വലതു ചേരിയും. ഇന്ത്യ ആവട്ടെ ചേരി ചേര നയം എന്ന തരത്തിൽ രണ്ടു ചേരിയിലുമില്ലാത്ത രാജ്യങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ സഖ്യമുണ്ടാക്കുന്നു. ഈ ചേരി ചേര രാജ്യങ്ങളുടെ മനസ്സ് സോവിയറ്റ് ചേരിക്കൊപ്പമായിരുന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ ഈ ഫോർമുലയിൽ മാറ്റം വരുന്നു. അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന മുതലാളിത്ത ചേരി മാത്രമാവുന്നു ലോകത്ത്. അതേസമയം ചൈന ഒരു വൻകിട ശക്തിയായി ഉയർന്നു വരുന്നു. ഇസ്ലാമിക രാജ്യങ്ങൾ അവരുടെ സ്വത്വം നിലനിർത്തിക്കൊണ്ട് വലിയ തോതിൽ ശക്തി ആർജിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള ശാക്തിക ചേരികളുമുണ്ടെങ്കിലും അമേരിക്കയായിരുന്നു ലോക പോലീസ്. അമേരിക്കയ്ക്ക് തുല്യം അമേരിക്ക മാത്രമായിരുന്നു. അമേരിക്കയുടെ നിഴലിൽ അമേരിക്കയുടെ സാമ്പത്തിക ശാസ്ത്രം ആവർത്തിച്ചുകൊണ്ട് ജനാധിപത്യത്തെ കുഴിച്ചുമൂടി സ്വേച്ഛാധിപത്യ ഭരണ സംവിധാനത്തിലൂടെ ചൈന മറ്റൊരു ശക്തിയായി വളർന്നു വന്നു. അതിനിടയിൽ ക്ഷയിച്ചുപോയ സോവിയറ്റ് യൂണിയന്റെ അവശിഷ്ടമായ റഷ്യയും അതിശക്തമായി തന്നെ മുമ്പോട്ട് വന്നു. എന്നാൽ ഈ രാജ്യങ്ങളുടെയൊക്കെ സാമ്പത്തിക നയം ഒന്നായിരുന്നു. നേരത്തെ സാമ്പത്തിക നയമായിരുന്നു രാജ്യങ്ങളെ ഭിന്നിപ്പിച്ചിരുന്നതെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെ സ്വീകരിച്ചുകൊണ്ടാണ് റഷ്യയും ചൈനയും ഒക്കെ മുമ്പോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ആരെ ആർക്കൊപ്പം എന്ന കാര്യത്തിൽ എല്ലാവർക്കും ആശങ്കയുണ്ടായിരുന്നു. എന്തായാലും കാലം മാറിയപ്പോൾ ഇന്ത്യ സമ്പദ് വ്യവസ്ഥയെ നവീകരിച്ചുകൊണ്ട് അമേരിക്കൻ ചേരിക്കൊപ്പം ഉറച്ചു നിന്നു. അമേരിക്കൻ ഭരണകൂടം ഇന്ത്യയെ അവരുടെ പ്രധാനപ്പെട്ട പങ്കാളിയായി കരുതി. പ്രത്യേകിച്ച് ചൈന ബദലായി വളർന്നപ്പോൾ ചൈനയുടെ ശത്രുവായ ഇന്ത്യയെ ഒപ്പം നിർത്തേണ്ടത് അമേരിക്കയുടെ ആവശ്യമായിരുന്നു. അങ്ങനെ അമേരിക്കയുടെ സഖ്യകക്ഷി എന്ന നിലയിൽ ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോഴാണ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശയക്കുഴപ്പത്തിൻ്റെ സമയമാവേണ്ടതാണ്. ഒരു വശത്തെ സഖ്യകക്ഷി എന്ന നിലയിൽ മുമ്പോട്ട് പോകാൻ കഴിയുന്ന അമേരിക്കയും യൂറോപ്പും നാറ്റോയും, മറുവശത്ത് ഇന്ത്യയുമായി ദീർഘകാലത്തെ ആത്മബന്ധമുള്ള റഷ്യ ആർക്കൊപ്പം നിൽക്കും? ചേരി ചേരാ നയത്തിൻ്റെ പ്രസക്തി വീണ്ടും ഉണ്ടാവുന്നു. അമേരിക്കയും സഖ്യകക്ഷികളും കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നു. പ്രത്യേകിച്ച് യുക്രൈനും ഇന്ത്യയും തമ്മിൽ ബന്ധമുണ്ട്. യുക്രൈനും അമേരിക്കയും പറയുന്നത് പോലെ യുദ്ധം ഒഴിവാക്കേണ്ടതാണ് എന്ന നിലപാട് ഇന്ത്യ എടുക്കുന്നു. എന്നാൽ സഖ്യകക്ഷികൾ പറയുന്നത് പോലെ റഷ്യയെ ഒറ്റപ്പെടുത്താൻ പാടില്ല എന്ന നിലപാടും ഇന്ത്യ എടുക്കുന്നു. അസാധാരണമായൊരു നയതന്ത്രമായിരുന്നു അതെ. അതായത് അമേരിക്കയും സഖ്യകക്ഷികളെയും പിന്തുണയ്ക്കുമ്പോൾ തന്നെ റഷ്യയെ ഒറ്റപ്പെടുത്താനോ അവർക്ക് ഉപരോധം ഏർപ്പെടുത്താനോ ഉള്ള നീക്കത്തെ തോൽപ്പിക്കുക എന്ന തീരുമാനം. ഈ തീരുമാനം അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും അവിശ്വാസമുണ്ടാക്കിയെങ്കിലും ഇന്ത്യയെ തള്ളിപ്പറയാൻ അവർ ഒരുക്കമായിരുന്നില്ല. ഏതെങ്കിലും ഒരു രാജ്യം റഷ്യയുമായി ഇടപാടിന് പോയാൽ ഉപരോധം ഏർപ്പെടുത്തും എന്നൊക്കെ അമേരിക്കയും നാറ്റോയും ഭീഷണിപ്പെടുത്തിയെങ്കിലും അവർ ഇന്ത്യയോട് മാത്രം മയം പുലർത്തി. ആ തന്ത്രം ഇന്ത്യയുടെ നേട്ടമായി മാറി. അമേരിക്കയും സഖ്യകക്ഷികളും ഇന്ത്യയോട് പിണങ്ങിയില്ല. റഷ്യ ഇന്ത്യയെ വാരിപ്പുണരുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്ലോവ് പാകിസ്ഥാനെ കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തി. പാകിസ്ഥാനും എല്ലാ സൈനിക സഹായങ്ങളും പിന്തുണയും കൊടുക്കുമെന്ന്. വാസ്തവത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി മോസ്കോയിൽ പോയി നടത്തിയ ഒരു ഇടപെടലിനെ തുടർന്നായിരുന്നു സൈനിക സഹകരണത്തിന്റെ വാർത്തകൾ പുറത്തു വന്നത്. ഇത് പാകിസ്ഥാൻ വലിയ നിലയിൽ ആഘോഷിച്ചു. അതായത് ഇന്ത്യയുടെ ആത്മമിത്രമായ റഷ്യ പാകിസ്ഥാനൊപ്പം എന്നേ നിലപാടെടുത്തു. എന്നാൽ റഷ്യ അത് തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ റഷ്യയുടെ ഇന്ത്യൻ അംബാസിഡർ ഡെനിസ് അലിപോവ് പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഇന്ത്യയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന, വിഷമമുണ്ടാകുന്ന, പ്രയാസമുണ്ടാകുന്ന ഒരു വാക്കും ഞങ്ങൾ പറയില്ല. എക്കാലത്തെയും റഷ്യയുടെ ആത്മമിത്രമാണ് ഇന്ത്യ. ഇന്ത്യ കഴിഞ്ഞേ ഉള്ളൂ ഞങ്ങൾക്ക് മറ്റു രാജ്യങ്ങൾ. അതുകൊണ്ട് ഞങ്ങളുടെ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന ഇന്ത്യക്കെതിരാണെന്ന് ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ വ്യാഖ്യാനിക്കുന്നവരുടെ കാര്യം മാത്രമാണത്, റഷ്യയുടെ നിലപാടല്ല. ഇന്ത്യയാണ് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടത്, പാകിസ്ഥാൻ അല്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഇന്ത്യയുടെ ഈ നയതന്ത്ര വിജയത്തിൻ്റെ കാതൽ. അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് അതൊന്നുമല്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉക്രൈൻ റഷ്യ യുദ്ധം ഒരു വർഷം തികയുമ്പോൾ ഇന്ത്യ എടുത്ത നിലപാടായിരുന്നു ശരി, എല്ലാ അർത്ഥത്തിലും ശരി എന്ന് തെളിയുന്നു എന്നതാണ്. ഞാൻ മുമ്പ് ഒന്നിലധികം വീഡിയോകൾ ഇന്ത്യ റഷ്യയുമായി ചേർന്നുള്ള എണ്ണയുടെ നയതന്ത്രത്തിൽ വിജയം കൈവരിച്ചതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യ ഒറ്റപ്പെടുത്തിയപ്പോൾ റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധനസ്രോതസ്സായ എണ്ണയും ഗ്യാസും അവർക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ ഇന്ത്യ അത് ഏറ്റെടുക്കുകയാണ്.
ഗ്യാസിന്റെ കാര്യത്തിൽ ഈ പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല കേട്ടോ. യൂറോപ്യൻ രാജ്യങ്ങൾ യുദ്ധം ചെയ്യുമ്പോഴും റഷ്യയിൽ നിന്നും ഗ്യാസ് കൊണ്ടുപോവുകയായിരുന്നു. അതുകൊണ്ടാണ് യൂറോപ്പിലേക്കുള്ള റഷ്യയുടെ എണ്ണ പൈപ്പ് ലൈനുകൾ അമേരിക്ക രഹസ്യമായി തകർത്തു എന്ന ആരോപണം ഉണ്ടായത് കഴിഞ്ഞ ജൂണിൽ. അത് റഷ്യയുടെ പുറത്തു വെച്ചു, യൂറോപ്പിനെ ഇരുട്ടിലാക്കാൻ വേണ്ടി റഷ്യ ചെയ്തുവെന്ന്. അങ്ങനെയായിരുന്നില്ല. അമേരിക്കയ്ക്ക് റഷ്യ ഒറ്റപ്പെടുത്താനുള്ള ഏക വഴി പൈപ്പ് ലൈൻ തകർക്കുകയായിരുന്നു. കാരണം ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾക്ക് റഷ്യയുടെ ഗ്യാസ് വേണമായിരുന്നു. അത് കിട്ടിയില്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ തണുത്തു മരവിച്ച് ചാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വശത്ത് യുദ്ധം ചെയ്യുമ്പോൾ തന്നെ റഷ്യയിൽ നിന്നും ഗ്യാസ് ഇറക്കുമതി ചെയ്ത് മറ്റ് രാജ്യങ്ങളെ പറ്റിക്കുകയായിരുന്നു അമേരിക്കയും സഖ്യകക്ഷികളും. ഇത് ഇന്ത്യ തിരിച്ചറിയുകയും ഇന്ത്യയോടെ എണ്ണ വ്യാപാരത്തിന് പോവരുത് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നിർത്താം, നിങ്ങൾ ആദ്യം റഷ്യയുമേള ഗ്യാസ് കച്ചവടം നിർത്തൂ എന്ന് ഇന്ത്യ തുറന്നു പറഞ്ഞു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയ്ശങ്കർ കൃത്യമായി പറഞ്ഞു, നിങ്ങൾ ആദ്യം ആ ഇടപാട് നിർത്തൂ എന്നിട്ട് ഞങ്ങൾ ഉപദേശിക്കൂ. അവർക്ക് നിർത്താൻ കഴിയില്ലായിരുന്നു, ഇന്ത്യ നിർത്താൻ ഉദ്ദേശിച്ചിരുന്നുമില്ല. അങ്ങനെ ഇന്ത്യ ചരിത്രപരമായൊരു നേട്ടം കൊയ്തു. ആഗോള വിപണിയിൽ എന്താണോ എണ്ണയുടെ വില, പ്രത്യേകിച്ച് ക്രൂഡ് ഓയിലിൻ്റെ വില, അതിനേക്കാൾ ഏതാണ്ട് 20-30% കുറച്ച് റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തു. ഇത് ആഗോള എണ്ണ വിപണിയെ തന്നെ ഉലച്ചു. സൗദി അറേബ്യയും ഇറാഖും UAE അമേരിക്കയും ഒക്കെ അടങ്ങുന്ന ഒപ്പക് രാജ്യങ്ങൾ ആകപ്പാടെ ഞെട്ടിപ്പോയി. കാരണം ഇന്ത്യ റഷ്യയിൽ നിന്നും ആഗോള വിലയേക്കാൾ കുറച്ച് എണ്ണ വാങ്ങുമ്പോൾ എന്തു ചെയ്യാൻ കഴിയും? വാസ്തവത്തിൽ എണ്ണവില അനിയന്ത്രിതമായി ഉയരുന്നത് തടഞ്ഞു നിർത്തിയത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഇടപാടായിരുന്നു. അങ്ങനെയാണ് വില കുറഞ്ഞത്. കുറയുന്നതനുസരിച്ച് ഇന്ത്യക്കുള്ള വിലയും കുറഞ്ഞുകൊണ്ടിരുന്നു. ഇത് ചില്ലറ നേട്ടമൊന്നുമല്ല ഇന്ത്യക്കുണ്ടാക്കിയത്. ഇന്ത്യ കോടിക്കണക്കിന് ബാരൽ എണ്ണ വാങ്ങിക്കൂട്ടി. നമ്മൾ കരുതി ഈ എണ്ണയൊക്കെ റിസർവ് ചെയ്തിട്ട് നമ്മൾ പിന്നെ ഉപയോഗിക്കുമെന്ന്. അല്ല, അങ്ങനെ റിസർവ് ചെയ്യാൻ ചില പരിമിതികളുണ്ട്. കാരണം നമ്മൾ പണം കൊടുത്ത് വേണം വാങ്ങാൻ. ഇന്ത്യ ചെയ്തത് എന്താണെന്നറിയുമോ? ശേഖരിച്ചത് മുഴുവൻ ക്രൂഡ് ഓയിലാണ്. ഈ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലെ എണ്ണ കമ്പനികൾ ശുദ്ധീകരിച്ച് ഒന്നാം തരം പെട്രോളായും ഡീസലായും കയറ്റുമതി ചെയ്തു. ഓർക്കണം, ഇന്ത്യക്ക് വേണ്ട എണ്ണയുടെ, അതായത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും 85% നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ്. ലോകത്തെ ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യം, ലോകത്തെ ഏറ്റവും അധികം എണ്ണ ഉപയോഗിക്കുന്ന മൂന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്. 85% നമ്മൾ ഇറക്കുമതി ചെയ്യുക. നമുക്ക് എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത് ചുറ്റിനും കടലാണെങ്കിലും 15% മാത്രമാണ്. നമ്മുടെ ചുറ്റിനും കടലാണ്, പക്ഷെ നമുക്ക് എണ്ണയുള്ള കടലുകൾ കുറവാണ്. അങ്ങനെ നമ്മൾ 85% ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൊടുന്നനെ എണ്ണ കയറ്റുമതിയിൽ നമ്മൾ രാജാക്കന്മാരാവുന്നു. ഇന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് ഏറ്റവും അധികം എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിയിരിക്കുന്നു. എന്തിനേറെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോലും എണ്ണ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നു. ഇവർക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് അവർ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നു. ആലോചിച്ച് നോക്കൂ, എന്തൊരു നയതന്ത്രമാണെന്ന്. വില കുറഞ്ഞ് റഷ്യയിൽ നിന്നും നമ്മൾ ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്നു. നമ്മുടെ ഇവിടുത്തെ കമ്പനികൾ, അത് ഭാരത് പെട്രോളിയം ആവാം, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനാണ്, ONGC ആണ്, റിലയൻസ് ആണ്, ഇത്തരം ഇന്ത്യൻ കമ്പനികളുണ്ട്. ഈ കമ്പനികളൊക്കെ വലിയ തോതിൽ എണ്ണ ശുദ്ധീകരിച്ച് പെട്രോളും ഡീസലുമായി കയറ്റുമതി ചെയ്യുകയാണ് വിദേശ രാജ്യങ്ങളിലേക്ക്. എന്ന് പറയുമ്പോൾ യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് എന്ന് പറയേണ്ടി വരും. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് എണ്ണ കയറ്റുമതി ചെയ്യുന്ന 10 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഉൾപ്പെട്ടിരിക്കുന്നു. വിശ്വസിക്കാൻ കഴിയുമോ? ഇത് മാത്രമല്ല, ഇന്ത്യയുടെ കയറ്റുമതിയിലുണ്ടായിരിക്കുന്ന വലിയ വർധനവ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഇന്ത്യ ഏറ്റവും അധികം സാധനങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നത്, അതായത് എക്സ്പോർട്ട് ചെയ്തിരുന്നത് അമേരിക്കയിലേക്കാണ്, രണ്ടാമത് UAE, മൂന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് നെതർലൻഡ്സ്. 8ാം സ്ഥാനത്തായിരുന്നു നെതർലൻഡ്സ്. ടാൻസാനി എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യം ഇന്ത്യയുടെ കയറ്റുമതി ലിസ്റ്റിൽ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏറ്റവും അധികം സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ടാൻസാനി മാറി. ടാൻസാനിയിലേക്ക് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന 90% എണ്ണയാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിൽ 20ാം സ്ഥാനത്തായിരുന്നു ബ്രസീൽ. ഇപ്പോൾ 8ാം സ്ഥാനത്തേക്ക് മാറിയിരിക്കും. അതായത് എണ്ണ കയറ്റുമതിയിൽ ഇന്ത്യ രാജാക്കന്മാരാവുന്നു. ലോകത്തെ ഏറ്റവും അധികം എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിലേക്ക് ഇന്ത്യ ഇടം പിടിച്ചിരിക്കുന്നു. അത്ഭുതകരമാണ്. എണ്ണ ഉൽപ്പാദിപ്പിക്കാത്ത നമ്മുടെ രാജ്യം എണ്ണ കയറ്റുമതിയിൽ ലോകത്തെ ഏറ്റവും ശക്തമായ 10 രാജ്യങ്ങളിൽ ഒന്നായി മാറുന്നു. ഇത് തന്നെയാണ് നമ്മുടെ നയതന്ത്രത്തിൻ്റെ വിജയം. എന്ന് മാത്രമല്ല, ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ ഈ കയറ്റുമതി ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ലഭിക്കുന്നത് ഡോളറാണ്. എന്നാൽ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത്, റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് ഇതുവരെ റിയാലായിരുന്നു, ഇപ്പോൾ രൂപയിലായി. റഷ്യയും നമ്മളും തമ്മിലുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ കരാറുണ്ട്, രൂപയിലായി. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദേശകാര്യ ശേഖരം അതിശക്തമാവുകയാണ്. മാത്രമല്ല, പല രാജ്യങ്ങളുമായി തദ്ദേശ കറൻസിയുമായി ഇടപെടൽ നടത്താൻ ഇന്ത്യ കരാറുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതോടുകൂടി ഡോളറിനെ മാറ്റി നിർത്തി ഇന്ത്യൻ രൂപ കരുത്ത് പ്രാപിക്കുന്ന ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടിരിക്കുന്നു. അതായത് അസാധാരണമായ നീക്കത്തിലൂടെ ഇന്ത്യ എണ്ണ കയറ്റുമതിയിൽ പോലും മുൻപിലെത്തിയിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല, വേണ്ട വിധത്തിൽ പലരും ചർച്ച ചെയ്യുന്നില്ല എന്ന് മാത്രം.